Allah, boss. Ho un elefante, muy elegante, la trompa muy larga, la trompa gigante. Muy larga, gigante. Hey, gigante. ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമുക്കിന്ന് സിൽവർ ടോക്കണൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെയാണ് പറയാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ ഇത് ആരും കളയില്ല. എനിക്ക് 6 ഒക്കെ ആയിട്ടുണ്ട്, സിൽവർ ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ 5 ദിവസം ആകുമ്പോൾ 15 ആകും. അപ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും, ഒരു ബണ്ടിൽ, നല്ല ബണ്ടിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആ ബണ്ടിൽ കാണിക്കാം. അതിന് മുമ്പ് ചാനൽ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓളി വെക്കുക. അപ്പോൾ ഇതാണ് ടോക്കൺസ്, സിൽവർ ടോക്കൺ ആണ്. അപ്പോൾ നമുക്ക് കളിച്ച് നേടാവുന്നതായിരിക്കും. 3 ടോക്കൺ കിട്ടുന്നതായിരിക്കും ഒരു ദിവസം. അപ്പോൾ 5 ദിവസം ആകുമ്പോൾ 15 ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ബണ്ടിലാണ്, നല്ല ബണ്ടിലാണ് കിട്ടുന്നത്. നല്ല പൊളിയാണ്. FFICന്ന് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ലൂട്ട് ബോക്സ് ഉണ്ട്, പിന്നെ ബാനർ, അവതാർ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ താങ്ക് യു ഓൾ.